ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഇത് കുറച്ചു നേരം എടുത്തിട്ട് 3 പോയിന്റ് കൂടി പറയാനില്ല നമ്മുടെ നാമാപരാധത്തില് 7 വരെ പഠിപ്പാൻ കുറച്ച് സമയം എടുത്തിട്ട് നമുക്കത് പറയാം കേട്ടോ. ഇന്ന് 12ാമത്തെ അധ്യായല്ലേ? 12. ഹരേ കൃഷ്ണ. അധ്യായം 12 അതീന്ദ്രിയ സേവനത്തിന്റെ മറുവശങ്ങൾ. ഇനി അതീന്ദ്രിയ സേവനത്തിന്റെ കുറച്ചും കൂടി കാര്യങ്ങളാണ് നമുക്കിനി പറയുന്നത് അധ്യായം 12. ഹരേ കൃഷ്ണ. അപ്പൊ അതീന്ദ്രിയ സേവനത്തിനെ കുറിച്ച് ഇനി നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ്, മറ്റു കാര്യങ്ങൾ എന്തൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പറയാണ് ഇവിടെ മറ്റു മറുവശങ്ങളില്. ഇപ്പൊ ഫസ്റ്റ് പറയുന്നത് എന്താണ്? ആത്മീയ ഗ്രന്ഥങ്ങള് വായിച്ചു കേൾക്കൽ. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിച്ചു കേൾക്കൽ. ഭക്തിര സേവനത്തിന്റെ പുരോഗതിക്ക് സഹായിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളാണെന്ന് ശ്രീല രൂപ ഗോസ്വാമി പറയുന്നു. അപ്പൊ ഭക്തിര സേവനത്തിന് സഹായിക്കുന്ന, പുരോഗതിയിലേക്ക് നയിക്കുന്ന എല്ലാ ഗ്രന്ഥങ്ങളും ആത്മീയമായ ഗ്രന്ഥങ്ങളാണ്. അത് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? വായിക്കേണ്ടതാണ്. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ, ഉപനിഷത്തുക്കൾ, വേദങ്ങൾ തുടങ്ങിയവയും അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളവയുമാണ് ആത്മീയ ഗ്രന്ഥങ്ങൾ എന്ന് മധ്വാചാര്യർ പറയുന്നു. അപ്പൊ രാമായണം, മഹാഭാരതം, പുരാണങ്ങള്, ഉപനിഷത്തുക്കള്, വേദങ്ങള് തുടങ്ങിയവയും പിന്നെ അവയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളത് ഏതൊക്കെയാണോ അതിനെല്ലാം നമ്മൾ എന്തിൽ പറയാം? ആത്മീയ ഗ്രന്ഥങ്ങളില് വരുമെന്ന് മധ്വാചാര്യർ പറയുന്നു. വൈഷ്ണവ സാഹിത്യം രചിക്കുകയും അമാതിരി ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുന്നവരുടെ ഗൃഹത്തിൽ ഭഗവാൻ നാരായണന്റെ നിത്യ സാന്നിധ്യം ഉണ്ടാകുമെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നു. അപ്പൊ വൈഷ്ണവ സാഹിത്യം രചിക്കുക, അത്തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നവരുടെ ഗൃഹത്തില് ഭഗവാൻ നാരായണന്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് ഇതിൽ പറയുന്നുണ്ട്, സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ആത്മീയ സേവനത്തിന്റെ മറ്റു വശങ്ങൾ ഒന്നാണ് എന്ത്? വായിച്ചു കേൾക്കുക. നമ്മള് ആത്മീയ ഗ്രന്ഥങ്ങള് വായിച്ചു കേൾക്കുന്നത്. രണ്ടാമത്തത് മഥുരാവാസത്തെ കുറിച്ച് വരാഹ പുരാണത്തിൽ പ്രസ്താവമുണ്ട്. ഭൂമിയിലെ മനുഷ്യരോട് വരാഹമൂർത്തി പറയുന്നു, മഥുരയൊഴികെയുള്ള പ്രദേശങ്ങളിലേക്ക് ആകൃഷ്ടരാകുമ്പോൾ മായയുടെ ശക്തിയാൽ ആകൃഷ്ടരാകുന്നു. മധുരയൊഴികെയുള്ള പ്രദേശങ്ങളിലേക്ക്, അതായത് മധുരയെ പോലുള്ള സ്ഥലങ്ങളല്ലാത്ത, അതായത് ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ ആകൃഷ്ടരാകുന്നതെങ്കിൽ നമ്മൾ മായാശക്തിയിലേക്കാണ് ആകൃഷ്ടരാകുന്നത്. 3 ലോകങ്ങളിൽ തീർത്ഥാടനം നടത്തിയാൽ ലഭിക്കുന്ന പുണ്യം മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് ലഭിക്കും. അപ്പൊ മധുരയുടെ പ്രത്യേകതയെ കുറിച്ച് പറയാണ്. മധുര എന്ന് പറഞ്ഞാല് നമ്മൾ 3 ലോകങ്ങളും തീർത്ഥാടനം ചെയ്താൽ കിട്ടുന്നതിനേക്കാളും പുണ്യം നമുക്ക് എവിടെ കിട്ടും? മധുര എന്ന പുണ്യഭൂമിയുടെ സ്പർശം കൊണ്ട് ലഭിക്കും. മധുരയെ കുറിച്ചുള്ള ശ്രവണം, സ്മരണം, കീർത്തനം, ദർശനം, സ്പർശനം ഇവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ സർവ്വാഭിഷ്ടങ്ങളും ലഭ്യമാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണം പറയുന്നു. എന്താണ് മധുരയ്ക്ക് ഇത്ര വലിയ പ്രത്യേകത? എന്തുകൊണ്ടാണത്?
ജന്മസ്ഥലം കൃഷ്ണന്റെ. ഭഗവാന്റെ ജന്മസ്ഥലം അല്ലെ. അതുകൊണ്ട് ആ മധുരയുടെ പ്രത്യേകത അതുകൊണ്ടാണ് പറഞ്ഞത്. ആ പുണ്യഭൂമിയുടെ ശ്രവണം, പുണ്യഭൂമിയെ കുറിച്ചുള്ള ശ്രവണം, സ്മരണം, കീർത്തനം, ദർശനം, സ്പർശനം ഇവയിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ സർവ്വ അഭിഷ്ടങ്ങളും ലഭ്യമാകുമെന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയും. നമ്മൾ പറയുന്നുണ്ട് അല്ലെ, ഉപദേശാമൃതത്തിൽ പഠിക്കുന്നുണ്ട്. ഭഗവാന് വൈകുണ്ഠത്തെക്കാൾ പ്രിയപ്പെട്ടതാണ് എന്ത്, മധുര എന്ന് നമ്മൾ പഠിക്കുന്നുണ്ട് ഉപദേശാമൃതത്തില്. ഭക്തന്മാരെ സേവിക്കൽ, വൈഷ്ണവരെ അഥവാ ഭക്തന്മാരെ സേവിക്കുന്നതിനെ പ്രകീർത്തിക്കുന്ന ഒരു പ്രസ്താവം പത്മപുരാണത്തിലുണ്ട്. ശിവൻ പാർവതിയോട് പറയുന്നു, പ്രിയേ, ആരാധന പലതരത്തിലുണ്ട്. സാക്ഷാൽ പരമപുരുഷനെ ആരാധിക്കുന്നതാണ് അവയിൽ ഏറ്റവും ശ്രേഷ്ഠം. എന്നാൽ അതിലും ശ്രേഷ്ഠമായത് അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ പൂജിക്കുക എന്നതാണ്. അപ്പൊ പലതരത്തിൽ നമുക്ക് ആരാധന ചെയ്യാം. ഇപ്പൊ നമുക്ക് ദേവന്മാരെ ആരാധിക്കാം, എന്താ പറയാ, കാളിയെ ഉപാസിക്കാം, പിന്നെന്താക്കുന്ന പ്രാത്തോപാസന, എന്തിനൊക്കെ നമുക്ക് ഉപാസിക്കാൻ സാധിക്കും, അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ആരെ ആരാധിക്കുന്നതാണ്? ഭഗവാൻ ആരാധിക്കുന്നതാണ്. അതിനേക്കാളും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത്. നമ്മള് പറഞ്ഞല്ലോ, ഉപദേശാമൃതത്തിൽ തന്നെ പഠിക്കുന്നതാണ് നമ്മള്. ഭഗവാന്റെ ഉത്തമ ഭക്തന്മാരെ സേവിക്കുന്നത്, നമ്മൾ അവരെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം എന്നല്ലേ. നമ്മള് ഉപദേശാമൃതം എത്രാമത്തെ ശ്ലോകത്തില് നമ്മൾ പഠിച്ചത്? അഞ്ചാമത്തെ ഉണ്ടല്ലോ പറഞ്ഞത്. ഭക്തന്മാരുടെ തലങ്ങൾ പറഞ്ഞപ്പോ ഉത്തമ ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാരെ സേവനം ചെയ്തുകൊണ്ട് ആദരിക്കണം നമ്മൾ പറഞ്ഞു. അപ്പോഴും എന്തുകൊണ്ടാണ്? ഭഗവാൻ എവിടെ ഇരിക്കുന്നത്? ഭക്തന്മാരുടെ ഹൃദയത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നതിനേക്കാളും ഭഗവാൻ ഇഷ്ടം ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നതാണ്. അപ്പൊ ആരാധന പലതരത്തിലും ചെയ്യാം. ഭഗവാൻ ആരാധിക്കാം, ദേവന്മാരെ ആരാധിക്കാം, നമുക്ക് കുറെ ദേവന്മാരുണ്ടല്ലേ, അതിൽ ആരെ വേണമെങ്കിലും നമുക്ക് ആരാധിക്കാം. പക്ഷെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ആരാധനയാണ്? ഭഗവാന്റെ ആരാധന. അപ്പൊ നമ്മൾ അതിന്റെ ഒരു കാറ്റഗറി എടുക്കുക. നമ്മളിപ്പോ ചിന്തിക്കാം, എല്ലാവരും ദേവി ആരാധിക്കുന്നുണ്ടല്ലോ, അതല്ല ചെയ്യേണ്ടത്, എനിക്കും ചെയ്തിട്ട്. പക്ഷെ നമ്മള് ഉയർന്ന കാറ്റഗറിയിലാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നമുക്ക് ഏറ്റവും ബെസ്റ്റ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ തെരഞ്ഞെടുക്കണം. അതല്ല, നമുക്ക് നോർമലായിട്ട് മതിയെങ്കിൽ നമുക്ക് ഇതൊക്കെ തെരഞ്ഞെടുക്കാം. പക്ഷെ എപ്പോഴും ഏറ്റവും ടോപ്പ് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആരാധിക്കണം? ഭഗവാൻ ആരാധിക്കണം. മറ്റുള്ളവരെ ആരാധിക്കേണ്ടെന്നല്ല, പക്ഷെ എപ്പോഴും ഏറ്റവും ടോപ്പിലുള്ള നമുക്ക് കിട്ടണമെങ്കിൽ ഭഗവാന്റെ ആരാധന. ഭഗവാനേക്കാളും ശ്രേഷ്ഠരായിട്ട് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ ഭക്തന്മാരെ ആരാധിക്കുന്നത്. ഒരു പ്രസ്താവം ശ്രീമദ് ഭാഗവതം 3-ാം സ്കന്ധം 7-ാം അധ്യായം 19-ാം ശ്ലോകത്തിലും കാണുന്നുണ്ട്. ഞാൻ ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ കലർപ്പറ്റ ഭഗവത് പാദ സേവനം സാധിക്കുമല്ലോ. കഷ്ടത നിറഞ്ഞ ഭൗതികാവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ അത് സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. അപ്പോ ഭഗവാനോട് എന്താ പറയുന്നത്? ഭക്തന്മാരുടെ ദാസനായി തീരട്ടെ, അതിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കും? കലർപ്പറ്റ ഭഗവത് പാദസേവനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തന്മാരുടെ ദാസനായി കഴിഞ്ഞാല് കലർപ്പറ്റ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കും. കഷ്ടത നിറഞ്ഞ ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താനായിട്ട് അതുകൊണ്ട് സാധിക്കും. നമുക്കറിയാം, ഭക്തന്മാരെ സേവനം ചെയ്തുകൊണ്ട് ഭഗവത് സേവനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മൾ എന്താണ് മാറുന്നത്? ഭൗതിക അവസ്ഥയ്ക്ക് കുറവ് വരുത്താൻ നമുക്കത് സഹായിക്കാണ്. ക്ലേശങ്ങള് കുറയ്ക്കാനായിട്ട് നമ്മളെ സഹായിക്കും. ഒപ്പം ഭഗവാനോട് ഭക്തി നിർഭരമായ പ്രേമം വളർത്താനും അത് ശക്തമാണ്. അപ്പൊ നമ്മൾ എത്രത്തോളം സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭഗവത് ഭക്തന്മാരുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു, അത്രത്തോളം നമ്മുടെ ക്ലേശങ്ങള് നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരാനായിട്ടും ഭക്തി നിർഭരമായിട്ടുള്ള പ്രേമം ഭഗവാനിലേക്ക് വളർത്താനായിട്ടും നമുക്ക് അതുകൊണ്ട് സാധിക്കും. സ്കന്ദപുരാണത്തിലും ഇതുപോലൊരു പ്രസ്താവമുണ്ട്. ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവയുടെ രൂപത്തിൽ ശരീരം മുഴുവൻ തിലകമണിഞ്ഞ, ശിരസിൽ തുളസീദളം ചൂടി, ശരീരമാകെ ഗോപീചന്ദനം പൂശി നടക്കുന്നവരുടെ ദർശനം ഒരു തവണയെങ്കിലും ലഭിക്കുന്നയാൾ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകും. എന്താ പറയുന്നത് ഇവിടെ? സ്കന്ദപുരാണത്തിൽ പറഞ്ഞില്ലേ, ശംഖ്, ചക്ര, ഗദ, പത്മം എന്നിവയുടെ രൂപത്തില് ശരീരം മുഴുവൻ തിലകമണിഞ്ഞ, ശിരസിൽ തുളസീദളം ചൂടി, ശരീരമാകെ ഗോപീചന്ദനം പൂശി നടക്കുന്നവരുടെ ദർശനം ഒരു തവണയെങ്കിലും നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് പറഞ്ഞ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകും. അപ്പൊ നമ്മള് ഇത്തരത്തിലുള്ളവരുടെ ആ ദർശനം പോലും നമുക്ക് എന്ത് കിട്ടാണ്? പാപങ്ങളിൽ നിന്ന് മുക്തനാക്കാൻ നമ്മളെ സഹായിക്കുകയാണ്. അത്തരത്തിലുള്ള ശുദ്ധ ഭക്തന്മാര്, ആചാര്യന്മാരെ കുറിച്ചാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ ദർശനം പോലും നമ്മളെ പാപങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. ഭഗവത് ഭക്തനെ ദർശിക്കുകയോ അദ്ദേഹത്തിന്റെ
അദ്ദേഹത്തിന്റെ പാദം സ്പർശിക്കുകയോ അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുകയോ ചെയ്താൽ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാകും. തീർച്ച ഇത്തരം ഒരു ഭക്തന്റെ സ്മരണം പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അപ്പോൾ പിന്നെ ഭക്തന് നൽകുന്ന നേരിട്ടുള്ള പരിചരണം നൽകുന്ന ഫലം എന്തായിരിക്കുമെന്ന് പറയണോ എന്നാണ് ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധം 9-ാം അധ്യായം 33-ാം ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ ദർശിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭക്തന്മാരുടെ പാദം സ്പർശിക്കുക, അദ്ദേഹത്തിന് ഒരു ഇരിപ്പിടം കൊടുക്കുക, അതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാവിധ സർവ്വ പാപങ്ങളിൽ നിന്നും മുക്തനാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇത്തരം ഒരു ഭക്തന്റെ സ്മരണ പോലും ഒരുവനെ കുടുംബസഹിതം പവിത്രീകരിക്കുന്നു. അപ്പോ ഭക്തന് നേരിട്ട് നമ്മൾ പരിചരണം നടത്തുകയാണെങ്കിൽ അപ്പൊ അതിനുള്ള ഫലം എന്തായിരിക്കും? നമ്മളൊരു ഭക്തനെ നമുക്ക് പരിചരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് നൽകുന്ന ഫലം, അതാണ് ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ 9-ാമത്തെ അധ്യായം 33-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഒരു ഭക്തനെ നമുക്ക് മനസ്സിലാക്കുന്ന എന്താണ്? ഭക്തൻ എന്ന് പറയുന്നത് എപ്പോഴും എങ്ങനെയാണ്? ഭഗവാനേക്കാളും ഉയർന്നാണ് ഭക്തൻ ഇരിക്കുന്നത്. കാരണം ഭഗവാൻ എപ്പോഴും ഭക്തന്റെ ദാസനായിട്ടിരിക്കാനാണ് ആരാഗ്രഹിക്കുന്നത്? ഭഗവാൻ ആഗ്രഹിക്കുന്നത്. ഭക്തനെ സന്തോഷിപ്പിക്കുമ്പോഴാണ് ആര് സന്തോഷിക്കുന്നത്? ഭഗവാൻ സന്തോഷിക്കുന്നത്. അപ്പൊ ഭക്തന് സേവനം ചെയ്യുന്നതാണ് ആർക്കും ഇഷ്ടം? ഭഗവാൻ ഇഷ്ടം. ആദി പുരാണത്തിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നു, പാർത്ഥ, എന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവൻ ഭക്തനല്ല, എന്റെ ഭക്തന്റെ ഭക്തനാണെന്ന് അവകാശപ്പെടുന്നവനാണ് എന്റെ യഥാർത്ഥ ഭക്തൻ. അപ്പൊ ഭഗവാന്റെ ഭക്തരാണ്. ഇപ്പൊ നമ്മള് ഭക്തന്മാരാണെന്ന് പറഞ്ഞ അവരൊരിക്കലും ആരല്ല? അവർ ഭഗവാന്റെ ഭക്തന്മാരല്ല. എങ്ങനെയുള്ളവരാണ് ഭഗവാന്റെ ഭക്തന്മാര്? ഭക്തന്റെ ഭക്തനാണെന്ന് പറയുന്നവനാണ് യഥാർത്ഥത്തിലുള്ള ഭക്തൻ. പരമാത്മാവിനെ ആർക്കും നേരിട്ട് സമീപിക്കാനാവില്ല. അദ്ദേഹത്തെ സമീപിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ഭക്തന്മാരിലൂടെയാണ്. അതിനാൽ വൈഷ്ണവ സമ്പ്രദായത്തിൽ ആദ്യം ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു ഭഗവത് ഭക്തനെ ആത്മീയ ആചാര്യനായി കണ്ടെത്തി അദ്ദേഹത്തിനെ സേവിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ആദി പുരാണത്തില് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നതാണിത്. അപ്പോ എന്താണ് പറയുന്നത്? ഒരിക്കലും ഒരു ഭക്തന് ഭഗവാനെ നേരിട്ട് സമീപിക്കാൻ ആർക്ക് സാധിക്കില്ല? ആർക്കും സാധിക്കില്ല. ആർക്കും ഭഗവാനെ നേരിട്ട് സമീപിക്കാൻ സാധിക്കില്ല. ഒരു ഭക്തന്റെ ത്രൂ മാത്രമേ നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുള്ളൂ? പരമാത്മാവിനെ, ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അത് ആ ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഒരു ആചാര്യനാവാം. വൈഷ്ണവ സമ്പ്രദായത്തിൽ വരുന്ന നമ്മൾ ഒരു ആചാര്യനായിരിക്കാം. ഒരു ഭഗവത് ഭക്തനെ ആചാര്യനായി കണ്ടെത്തി അദ്ദേഹത്തിലൂടെയാണ് നമുക്ക് എവിടേക്ക് എത്താൻ സാധിക്കുന്നത്? ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മളൊരു ആത്മീയ ആചാര്യനെ കണ്ടെത്തി അദ്ദേഹത്തെ സേവിക്കുക. അദ്ദേഹത്തിലൂടെ മാത്രമേ നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കുള്ളൂ? ഭഗവാനിലേക്ക് കടക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമുക്ക് ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കില്ല. അവനവന്റെ നിലയ്ക്കൊത്ത ഭഗവത് സേവനം. ഭഗവാനുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും അവരവരുടെ സാമ്പത്തിക നിലയ്ക്ക് അനുസരണമായി ചെയ്തിരിക്കണമെന്ന് പത്മപുരാണം പറയുന്നു. ഏതു തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഉത്സവങ്ങളും എല്ലാവരും ചെയ്തിരിക്കണം. അപ്പൊ എല്ലാവരും എന്ത് ചെയ്തിരിക്കണം? നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച്, നമുക്ക് സാമ്പത്തിക സ്ഥിതി എങ്ങനെയാ കിട്ടുന്നത്? കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചായിരിക്കും നമുക്ക് സാമ്പത്തിക സ്ഥിതി വരുന്നത്. ആ സാമ്പത്തിക നിലയ്ക്ക് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മള് എന്ത് ചെയ്തിരിക്കണം? സേവനം ചെയ്തിരിക്കണം. ചടങ്ങുകൾ അവരുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് ചെയ്യണമെന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. ഏത് തരത്തിലായാലും ഭഗവാനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും ഉത്സവങ്ങളിലും എല്ലാവരും ചെയ്തിരിക്കണം. അപ്പോ ഇത്തരത്തില് ഭഗവാനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളാവാം. ഇപ്പൊ എന്തൊക്കെയാണ് നമുക്ക് അങ്ങനത്തെ സേവകൾ വരുന്നത്. അപ്പൊ അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സേവകൾ നമ്മൾ എന്ത് ചെയ്യിക്കണം? ഭഗവാന് സമർപ്പിച്ചിരിക്കണം. അത് ഓരോരുത്തർക്കും എങ്ങനെയാണ്? അവരവരുടെ സാമ്പത്തിക നിലയ്ക്ക് അനുസരണമായിട്ടാണ് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലേ, നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഒരു ജന്മത്തിൽ നമുക്ക് എന്ത് കിട്ടുന്നത്? സാമ്പത്തിക നില നമ്മൾ എന്തിനടിസ്ഥാനമാക്കിയാണ്? നമ്മുടെ കർമ്മത്തിന് അടിസ്ഥാനമാക്കിയാണ്. കഴിഞ്ഞ ജന്മത്തിലുള്ള കർമ്മത്തിനനുസരിച്ചായിരിക്കും നമ്മളെ സ്ഥിതി വരുന്നത്. കാർത്തിക മാസത്തിലെ ഭക്തി സേവനം. ഇവിടെ പറഞ്ഞ അനുഷ്ഠാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കാർത്തിക മാസത്തിലെ, അതായത് ഒക്ടോബർ നവംബർ മാസത്തിലെ ഊർജ വ്രതമാണ്. വൃന്ദാവനത്തിൽ ഊർജവ്രതത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത ഭഗവാനെ ദാമോദര രൂപത്തിൽ ആരാധിക്കുന്നു എന്നതാണ്. കൃഷ്ണനെ യശോദ കയറുകൊണ്ട് ഉരുളിൽ കെട്ടിയിട്ടതിൽ നിന്നാണ് ദാമോദര സങ്കല്പം തുടങ്ങുന്നത്. ഭക്തന്മാർക്ക് ഭഗവാൻ ദാമോദരൻ എന്ന പോലെ പ്രിയപ്പെട്ടതാണ് ദാമോദര മാസം അഥവാ കാർത്തിക മാസം. ഇപ്പൊ ദാമോദര മാസം നമുക്കറിയാലേ,
കയറ്, ആ ഉദരത്തില് കയറ് കൊണ്ട് കെട്ടിയിട്ടു. അങ്ങനെയാണ് ഭഗവാന് ദാമോദരൻ എന്ന പേര് പറയുന്നതും. അങ്ങനെയാണ് ആ മാസത്തിന് ദാമോദര മാസം എന്നൊരു സങ്കല്പം വരുന്നതും. ഭക്തന്മാർക്ക് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണിത് ദാമോദര മാസം. നമ്മൾ എന്ത് ചെയ്യുന്നതും ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത്? 1000 മടങ്ങ് ഗുണമായിട്ടാണ്, ഫലമായിട്ടാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മാസമാണിത് കാർത്തിക മാസം. പത്മപുരാണം പറയുന്നു, ഭഗവാൻ ഭക്തന്മാർക്ക് മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകുന്നു. എന്നാൽ മധുര പോലെയുള്ള പുണ്യഭൂമിയിൽ വെച്ച് ഭക്തിയുത സേവനം നടത്തി കഴിയുമ്പോൾ പിന്നീട് ഭക്തന്മാർ ഭക്തിയുത സേവനം മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പൊ പത്മപുരാണത്തിൽ പറയുന്നത് ഭഗവാൻ ഭക്തന്മാർക്ക് എന്താണ്? മുക്തിയോ ഭൗതിക സുഖങ്ങളോ നൽകും. എന്നാൽ മധുര പോലെയുള്ള പുണ്യഭൂമികളിൽ വെച്ച് ഭക്തിയുത സേവനം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭക്തന്മാർക്ക് പിന്നെ എന്തിനുള്ള ആഗ്രഹം ഉണ്ടാവുന്നത്? ഭക്തിയുത സേവനം ചെയ്യാനായിട്ടുള്ള ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഭാഗവതത്തിലും പറയുന്നുണ്ട് അല്ലെ? ഭാഗവതത്തിലും പറയുന്നത് എന്താണ്? നമ്മൾ ഭാഗവതം ശ്രവിക്കും തോറും ഭഗവാനോട് ആ ഭക്തിയുത സേവനം ചെയ്യാനുള്ള ആഗ്രഹം നമുക്ക് തന്നെത്താനെ മുളയ്ക്കും എന്നാ പറയണത് അല്ലെ? തന്നെത്താനെ നാമ്പെടുക്കും. നമ്മുടെ ഭയ, ശോക, മോഹം അല്ലെ, അതൊക്കെ നമ്മൾ ഇല്ലാതാകുന്നു. നമ്മള് ഭാഗവതത്തിൽ നമ്മൾ പഠിച്ചു. അത് ഇവിടെ പറയുന്നത് എന്താണ്? നമ്മള് ഭക്തന്മാർക്ക് മുക്തിയോ സുഖങ്ങളോ ഭഗവാൻ നൽകും. പക്ഷെ മധുര പോലുള്ള പുണ്യഭൂമികളിൽ വെച്ച് ഭക്തിയുത സേവനം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ്? പിന്നെ അത് ചെയ്യാൻ മാത്രമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഭക്തിയുത സേവനം ചെയ്യാൻ മാത്രമാണ് ആഗ്രഹം ഉണ്ടാകുന്നത്. എന്ന് വെച്ചാൽ ഭക്തിയുത സേവനം ഗൗരവമായി കണക്കാക്കാത്തവർക്ക് ഭഗവാൻ അത് നൽകുകയില്ലെന്ന് സാരം. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഭഗവാൻ എന്ത് നൽകുന്നത്? അത് നൽകുന്നത്. മറ്റുള്ളവർക്ക് കാർത്തിക മാസത്തിൽ മഥുരാ മണ്ഡലത്തിൽ വെച്ച് നിയാമക തത്വങ്ങൾ അനുസരിച്ച് ഭക്തി സേവനം നടത്തിയാൽ ഭഗവാൻ അവർക്ക് തന്നെ വ്യക്തിപരമായി സേവിക്കാൻ അനുഗ്രഹം നൽകുമെന്ന് തീർച്ചയാണ്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാൻ ഗൗരവമായിട്ട് ആഗ്രഹിക്കുന്നവരാരാണോ അവർക്ക് ഭഗവാൻ എന്ത് ചെയ്യും? ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം നൽകും. അല്ലാത്തവർക്ക് ഭഗവാൻ അത് നൽകുന്നില്ല. മറിച്ചുള്ളവരും കാർത്തിക മാസത്തിൽ മഥുരാ മണ്ഡലത്തിൽ വെച്ച് നിയാമക തത്വങ്ങൾ അനുസരിച്ച്, ഇപ്പൊ കാർത്തിക മാസത്തില് മഥുരയിൽ വെച്ചിട്ട് ഈ നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ഭക്തിക സേവനം ചെയ്തു കഴിഞ്ഞാല് അവർക്ക് ഭഗവാൻ വ്യക്തിപരമായിട്ട് ഭഗവാനെ തന്നെ സേവിക്കാനുള്ള അവസരം നൽകുമെന്നും തീർച്ചയാണ്. അപ്പൊ ഭക്തിയുടെ കാർത്തിക മാസത്തില് മഥുരയിൽ പോയിട്ട് ഭക്തിയുടെ സേവനം, ഭഗവാന്റെ സേവനം, നമ്മൾ ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട്, നമ്മൾ റെഗുലേറ്ററി പ്രിൻസിപ്പിൾസ് പറയുന്നുണ്ട് അല്ലെ? 4 യമ നിയമങ്ങൾ പാലിക്കണം, 16 മാല ജപിക്കണം. ഇതൊക്കെ ചെയ്യുന്നവര് മഥുരയിൽ പോയി നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഭക്തി സേവനം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഭഗവാനെ തന്നെ സേവിക്കാനുള്ള അവസരം, അതിനുള്ള അനുഗ്രഹം ഭഗവാൻ നൽകുമെന്നും തീർച്ചയാണ്. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കൊണ്ടാകുന്ന ഉത്സവാഘോഷങ്ങള്. ഓക്കെ, ഭഗവാന്റെ തിരു അവതാരത്തെ കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങളുടെ പ്രാധാന്യത്തെ കുറിച്ച് ഭവിഷ്യപുരാണം പറയുന്നുണ്ട്. ഭഗവാൻ ജനാർദ്ദനൻ അങ്ങയുടെ അമ്മ ദേവകി അങ്ങയെ പ്രസവിച്ച ദിവസം ഞങ്ങൾക്ക് പറഞ്ഞു തരൂ. ആ ദിവസം ഞങ്ങൾക്ക് ആഘോഷിക്കണം. കേശി മഥന ഞങ്ങൾ പരിപൂർണമായും അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിതരാണ്. സകലവിധമായ അനുഷ്ഠാനങ്ങളോട് കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഇവിടെ എന്താ പറയണത്? ഭഗവാന്റെ പ്രവർത്തനങ്ങള് കൊണ്ടാടുന്ന ഉത്സവാഘോഷങ്ങൾ. ഭഗവാൻ കുറേ ലീലകൾ ഭഗവാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഭഗവാന്റെ ആ ലീലകളൊക്കെ ഉത്സവാഘോഷമായിട്ട് കൊണ്ടാടുന്നതിന്റെ പ്രാധാന്യത്തെ കുറിച്ചാണ് ഭവിഷ്യപുരാണത്തിൽ പറയുന്നത്. അപ്പൊ ഒന്ന് ഭഗവാൻ അവതരിച്ച ദിവസം, പിന്നെന്താണ്? അങ്ങയുടെ പാദങ്ങളിൽ സകലവിധ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അവതരിച്ച ദിവസം പറഞ്ഞു തരാനായിട്ടാണ് പറയുന്നത്. അപ്പൊ ഭഗവാൻ അവതരിച്ച ദിവസം അല്ലെങ്കിൽ ഭഗവാന്റെ ഓരോ ലീലകൾ നടന്ന ദിവസങ്ങള് അത് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവിധ അനുഷ്ഠാനങ്ങളോടും കൂടി അങ്ങയെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ആ ദിവസമൊക്കെ പറഞ്ഞു തരാനായിട്ട് പറയുന്നതാണ് ഭവിഷ്യപുരാണത്തില്. ചടങ്ങുകളും അനുഷ്ഠാനങ്ങളും ഉത്സവാഘോഷങ്ങളും ഭഗവാന് പ്രിയങ്കരമാണെന്നതിനുള്ള തെളിവാണ് ഭവിഷ്യപുരാണത്തിലെ ഈ പ്രസ്താവം. അപ്പൊ എന്താണ്? ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ ഇഷ്ടമാണ് ഭഗവാനെ കീർത്തിക്കുന്നത്, ഭഗവാനെ സ്മരിക്കുന്നത്. ഭഗവാന്റെ പറഞ്ഞ പോലെ തന്നെ ഉത്സവങ്ങള്, ഭഗവാന്റെ അവതാര ദിനം, ഇതൊക്കെ ആഘോഷിക്കുന്നത്, ഭഗവാൻ ഏകാദശി പോലുള്ള ആഘോഷങ്ങളൊക്കെ ചെയ്യുന്നത്, അനുഷ്ഠിക്കുന്നതൊക്കെ ഭഗവാന് വളരെ പ്രിയപ്പെട്ടതാണെന്നുള്ളതിന് തെളിവാണ് ഈ ഭവിഷ്യപുരാണത്തിൽ ഈ പറഞ്ഞിരിക്കുന്ന
ഈ പ്രസ്താവങ്ങള്. പിന്നെന്താ പറഞ്ഞത്? ഭക്തിപൂർവമുള്ള മൂർത്തി ആരാധന, ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള വിമോചനമാണ് മുക്തി. മുക്തി ലഭിച്ചവന് ഭൗതിക ലോകത്തിൽ വീണ്ടും ഒരിക്കൽ കൂടി ജനിക്കേണ്ടി വരില്ല. നിർവ്യക്തികവാദികൾ ആഗ്രഹിക്കുന്നത് ആത്മീയ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കാനാണ്, അതായത് വ്യക്തിഗത അസ്തിത്വം അവസാനിപ്പിക്കാൻ. എന്നാൽ ഒരുവന്റെ സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം മാത്രമാണ് മുക്തി എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. ഇപ്പൊ ഭൗതിക മാലിന്യങ്ങൾ എന്നുള്ള വിമോചനത്തിനാണ് നമ്മൾ എന്ത് പറയണത്? മുക്തി എന്ന് പറയുന്നത്. മുക്തി ലഭിക്കാന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ള ആ മാലിന്യങ്ങളിൽ നിന്ന്, ഭൗതിക ലോകത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടി. അങ്ങനെയുള്ളവർക്ക് വീണ്ടും എന്ത് വരില്ല? ഈ ഭൗതിക ലോകത്തിലേക്ക് വരേണ്ടി വരില്ല. പക്ഷെ ഭൗതികവാദികൾ, നിർവ്യക്തികവാദികൾ ആഗ്രഹിക്കുന്നത് എന്താണ്? ആത്മീയമായ അസ്തിത്വത്തിൽ വിലയം പ്രാപിക്കാനായിട്ട്, അതായത് ഭഗവാന്റെ ആ ജ്യോതിസിലേക്ക് വിലയം പ്രാപിക്കാനാണ് നിർവ്യക്തികവാദികള് ആഗ്രഹിക്കുന്നത്. അവര് വ്യക്തിഗത അസ്തിത്വം അവസാനിപ്പിക്കാൻ, എന്നാൽ ഒരുവന്റെ സാധാരണ നില കൈവരിക്കുന്നതിന്റെ തുടക്കം മാത്രമാണ് മുക്തി എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് വ്യക്തിഗത അസ്തിത്വം അവസാനിപ്പിക്കുക, എന്നാല് ഒരുവന്റെ സാധാരണ നിലയിലേക്ക് വ്യക്തിഗത അസ്തിത്വം അവസാനിപ്പിക്കാൻ, എന്നാൽ ഒരുവന്റെ സാധാരണ നില കൈവരിക്കുന്നതിൽ തുടക്കം മാത്രമാണ് മുക്തി എന്ന് ശ്രീമദ് ഭാഗവതം പറഞ്ഞു. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് മുക്തി എന്ന് പറയുന്നത് എന്താണ്? ഒരുവന്റെ സാധാരണ നില കൈവരിക്കലിന്റെ തുടക്കം. കാരണം ഫസ്റ്റ് നമ്മൾ എന്താണ്, നമുക്ക് മനസ്സിലാവണില്ല നമ്മുടെ അസ്തിത്വത്തെ കുറിച്ച്, നമ്മള് ഫുള്ള് മറന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് അല്ലെ. അപ്പൊ നമ്മുടെ ആ സാധാരണ നില എന്താണെന്ന് മനസ്സിലാക്കാൻ പോകുന്നതിന്റെ ഒരു തുടക്കം മാത്രമാണ് എന്ത്? മുക്തി എന്ന് പറയുന്നത്. എല്ലാ ജീവാത്മാക്കളുടെയും സാധാരണ നില എന്ന് പറയുന്നത് ഭക്തിയുടെ സേവനത്തിൽ മുഴുകലാണ്. ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് മാത്രം സംതൃപ്തനാണ് ഭക്തൻ എന്ന് ആദിപുരാണം പറയുന്നു. ഭൗതിക ബദ്ധ ജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തി ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥയിലല്ല അങ്ങനെയാണെന്ന് തോന്നുമെങ്കിലും എല്ലാ ജീവാത്മാക്കളും സാധാരണ നില എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുടെ സേവനത്തിൽ മുഴുകുക. നമ്മുടെ പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. ഭക്തി സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് മാത്രം സംതൃപ്തനാണ് ഭക്തൻ. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യുമ്പോഴാണ് ആർക്ക് സംതൃപ്തി കിട്ടുന്നത്? ഒരു ഭക്തന് സംതൃപ്തി കിട്ടുന്നത് എന്ന് ആദിപുരാണം പറയുന്നു. ഭൗതികമായ ബദ്ധ ജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ ഭൗതികമായിട്ടുള്ള ബദ്ധ ജീവിതത്തിൽ നിന്നുള്ള വിമോചനത്തിന് അയാൾ ആഗ്രഹിക്കുന്നില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തി ഉപാസനയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആരും ജീവിതത്തിന്റെ ഭൗതിക അവസ്ഥയിലല്ല അങ്ങനെയാണെന്ന് തോന്നുമെങ്കിൽ, അപ്പൊ നമുക്ക് തോന്നാം അവര് ഭൗതികമായ അവസ്ഥയിലാണെന്ന്. പക്ഷെ ഭക്തി ഉപാസന ചെയ്യുന്നവര് ആരും എങ്ങനെയുള്ള അവസ്ഥയിലല്ല? ഭൗതികമായിട്ടുള്ള അവസ്ഥയിലല്ല. നമുക്ക് തോന്നുന്നതാണ് അങ്ങനെ, പക്ഷെ അവരൊരിക്കലും ഏതവസ്ഥയിലല്ല? ഭൗതികമായിട്ടുള്ള അവസ്ഥയിലല്ല. അവര് മുക്താവസ്ഥയിലായിരിക്കും. അടുത്തത് നമുക്ക് നാളേക്ക് എടുക്കാം. ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ രാമ